Hello everyone, welcome back once again to our channel, My Home, My Blessing. Hope you all are doing good and keeping safe. നമ്മുടെ ഈ ചാനൽ തന്നെ എല്ലാ സപ്പോർട്ടിനും ഒത്തിരി താങ്ക് യു ആൻഡ് പ്ലീസ് ഡു കീപ് സപ്പോർട്ടിങ് അസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു FDFS റിവ്യൂ ആയിട്ടാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ. ഇന്നത്തെ വെള്ളിയാഴ്ചയ്ക്ക് October 28th വെള്ളിയാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മൂന്ന് ഫീമെയിൽ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ ഫീമെയിൽ മെയിൻ ക്യാരക്ടേഴ്സ് ആണ് എന്ന് തോന്നുന്ന മൂന്ന് സിനിമകളാണ് ഇന്ന് റിലീസ് ചെയ്യുന്നത്. ദർശനയുടെ ജയ് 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 ഹേ, അതുപോലെ തന്നെ ഐശ്വര്യലക്ഷ്മിയുടെ കുമാരി, പിന്നെ ആനഗസ്റ്റിൻ്റെ ഒരു കമ്പാക്ക് മൂവിയായ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ, ഇത് മൂന്നെണ്ണമാണ് ഇന്ന് റിലീസാവുന്നത്. അപ്പോൾ അതിൽ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യയാണ് FDFS റിവ്യൂ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ റിവ്യൂയിലേക്ക് കടക്കാം. ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ, അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആണെന്ന് FDFS ആയിട്ട് നമ്മൾ പറയുന്നത്, ഇന്ന് റിലീസായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് എം മുകുന്ദൻ സാർ തിരക്കഥ എഴുതി, ഹരികുമാർ സാർ സംവിധാനം ചെയ്ത്, ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ തിയേറ്ററിലെത്തുന്ന ഒരു സിനിമയാണ് ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. അപ്പോൾ അതിൽ സുരാജ് വെഞ്ഞാറമ്മൂടും ആനഗസ്റ്റിനും തന്നെയാണ് ലീഡ് റോൾസിൽ വന്നിരിക്കുന്നത്. ഒരുപിടി നല്ല താരങ്ങളുടെ സാന്നിധ്യം ഈ സിനിമയിലുണ്ട്. ഈ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കുറേയധികം നല്ല കുടുംബ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരാളാണ് ഹരികുമാർ സാറ്. അതുപോലെ തന്നെയാണ് ഈ ഒരു സിനിമയും ശരിക്കും സാധാരണക്കാരൻ്റെ, നമ്മുടെയൊക്കെ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു സിനിമ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ, ഈയിടെയായിട്ട് ചെയ്തിരിക്കുന്ന കുറേ ഹോണ്ടിങ് അല്ലെങ്കിൽ ഹൊറർ മൂവീസ് അല്ലെങ്കിൽ പോലീസ് വേഷങ്ങളിൽ നിന്നെല്ലാം മാറി, ഹി ഹാസ് ലിവ് ത്രൂ ദ ക്യാരക്ടർ ഹുസ് എ ഫാമിലി മാൻ. അപ്പോൾ അല്ലാതെ അങ്ങനെ ഒരു ഭയങ്കര ഹീറോയിക് ഇമേജ് ഒന്നും കൊടുക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ഇതിനകത്ത് ആർക്കുമില്ല. എന്നാൽ ഫീമെയിൽ ഓറിയൻറ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു ഫീമെയിൽ സെൻട്രിക് ക്യാരക്ടർ അല്ല ആനഗസ്റ്റിന് അതിനകത്ത് പ്ലേ ചെയ്യുന്നത്. എന്നാൽ ഫീമെയിലിനും ഔട്ട് ഓഫ് ദ കിച്ചൺ അവൾക്കും ഒരു വേൾഡ് ഉണ്ട്, ഷീ ഈസ് ഓൾസോ എ വെരി സ്ട്രോങ് ലേഡി എന്നുള്ളത് കാണിക്കുന്ന ഒരു സിനിമയാണ് എന്നേ ഉള്ളൂ. ആനഗസ്റ്റിൻ്റെ ഒരു സ്ട്രോങ് കംബാക്കാണ് ഈ ഒരു മൂവി. മുകുന്ദൻ സാറിൻ്റെ സ്ക്രിപ്റ്റിലായതുകൊണ്ട് തന്നെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എഴുതിയ ഒരാൾക്ക് മാഹിയുടെ ഭംഗി കാണിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ക്യാമറ സ്കിൽസ് നമ്മൾ പ്രത്യേകം അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതുകൊണ്ട് ഔസേപ്പച്ചൻ സാറിൻ്റെ നല്ലൊരുപിടി ഗാനങ്ങൾ ഇതെല്ലാം ഈ സിനിമയുടെ മാറ്റ് കൂട്ടുന്നു. ഇതിനകത്ത് ജനാർദ്ദൻ സാർ ചെയ്തേക്കുന്ന ഒരു റോള് വളരെ ആ ഒരു ക്യാരക്ടറിൽ കൂടി എന്തോരം ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ആ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. വളരെ നന്നായിട്ടുള്ളൊരു ക്യാരക്ടറാണ് കൈലാഷ്. ഇതിനകത്ത് ഒരു വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സ്വാസിക ഇസ് എ വെരി സ്ട്രോങ് ബോൾഡ് യെറ്റ് ഇമോഷണൽ ലേഡി, അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് പ്ലേ ചെയ്തേക്കുന്നത്. പ്രശാന്ത് കാഞ്ഞിര മറ്റം, അതുപോലെ ഒരു പിടി നല്ല ആക്ടേഴ്സ്. ഇവരുടെയൊക്കെ പ്രതിഭ ഇനിയും തെളിയാനായിട്ട് ഇരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ അവരൊക്കെ കൂടുതലും കുറേ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും കൂടുതലും ബിഗ് സ്ക്രീനിൽ തിളങ്ങേണ്ടവരാണെന്ന് നമുക്ക് തോന്നത്തക്കവണ്ണമുള്ള ഒരു ക്യാരക്ടർ അനലൈസേഷനാണ് നമുക്ക് തോന്നുന്നത്. ഇതിനകത്ത് നമ്മളെ ആകർഷിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം മാസ് മൂവീസിനോ മാസ് ഡയലോഗ്സിനോ ഞാനെതിരല്ല, പക്ഷേ ഇതൊന്നും നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യാറില്ലല്ലോ നമ്മുടെ വീട്ടിൽ. നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു ചെറിയ ചുറ്റുപാടിൽ ഉള്ള ഒരു കഥയാണ് ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലി ഓഡിയൻസിനെ ഇത് കേറ്റർ ചെയ്യും നന്നായിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബേസിക്കലി പറയുകയാണെങ്കിൽ ഒരു പെർട്ടിക്കുലർ ക്രൗഡിനെ അല്ല ഇത് കേറ്റർ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് കുടുംബമായിട്ട് പോയി കാണാവുന്ന ചിത്രങ്ങളിൽ ഒരെണ്ണം തന്നെയാണ് ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. വാച്ചബിൾ എന്നതിലുപരി ഞാൻ മസ്റ്റ് വാച്ച് എന്ന് പറയണമെങ്കിൽ അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, ബിക്കോസ് ഇറ്റ് കേറ്റേഴ്സ് ടു ദ ഫാമിലി ക്രൗഡ്. നമുക്ക് എല്ലാവർക്കും കൂടെ പോയി കാണാൻ പറ്റുന്ന ചുരുക്കം ചില സിനിമകളിൽ ഒരെണ്ണമായി മാറട്ടെ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യയും എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഹാറ്റ്സ് ഓഫ് ടു ദ ടീം, നല്ലൊരു ദേ ഹാവ് ഡൺ എ വെരി ഗുഡ് ടീം എഫേർട്ട്. ബിഗ് ബോസ് ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവരായിരുന്നു എന്നുണ്ടെങ്കിൽ റജിത് സാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ റജിത് സാറും ഇതിനകത്ത് വളരെ നല്ലൊരു റോള് പ്ലേ ചെയ്തിട്ടുണ്ട്. ഹാറ്റ്സ് ഓഫ് ടു ഹിം. ഇത് തിയേറ്റേഴ്സിലും ഒരു നല്ല ഹിറ്റ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബിക്കോസ് സാധാരണക്കാരുടെ സിനിമകൾക്കും സാധാരണക്കാരുടെ കഥ പറയുന്ന സിനിമകൾക്കും ഒരു മാർക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയുള്ള ഡയറക്ടേഴ്സിനും അങ്ങനെയുള്ള സിനിമകൾ ഇറക്കാനായിട്ടുള്ള ഒരു ധൈര്യം പകരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ വെരി ഗുഡ് എഫേർട്ട് ബൈ ഓൾ ദ ടീം ഓഫ് ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. ആൻഡ് ദിസ് ഇസ് FDFS റിവ്യൂ ഫോർ ദ ഫിലിം. ഹോപ്പ് യു ലൈക്ക് ദറ്റ്.
ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് നമ്മുടെ ചാനലിന് തരുന്നൊരു വലിയ സപ്പോർട്ടായിരിക്കും. നമ്മുടെ ചാനലിൽ റെസിപ്പി വീഡിയോസ്, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ വീഡിയോസ്, ഡേ ഇൻ മൈ ലൈഫ് വീഡിയോസ്, FDFS റിവ്യൂസ്, കഫെ റിവ്യൂസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊണ്ടാകുന്ന പോലെ എല്ലാം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അതിന് വലിയൊരു കാരണമാണ്, വലിയൊരു എൻകറേജ്മെൻ്റ് ആണ്. സോ പ്ലീസ് ഡു കീപ് സപ്പോർട്ടിങ് അസ്. ഞാൻ പ്രശാന്ത് കാഞ്ഞിരമറ്റത്തിൻ്റെ ചെറിയൊരു ഇൻ്റർവ്യൂ, ഒരു ചെറിയൊരു ബൈറ്റും കൂടെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ, ഇറ്റ്സ് മീ സൂസൻ സൈനിങ് ഓഫ് ഫോർ ദ ഡേ. താങ്ക് യു സോ മച്ച്. പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് പ്രശാന്ത് കാഞ്ഞിരമറ്റമാണ്. ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്നുള്ള മൂവിയിലെ ഒരു നല്ലൊരു റോൾ അവതരിപ്പിച്ചേക്കുന്ന ആളാണ് പ്രശാന്ത് കാഞ്ഞിരമറ്റം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ടി വി ഷോസിൽ കൂടെ സീരിയൽസിൽ കൂടെ ഒക്കെ പരിചിതമായ ഫേസാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ല. പ്രശാന്ത് ഏട്ടാ, പറയൂ, ഈ ഫിലിമിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം മാഹിയിലായിരുന്നു അത് പൂർണ്ണമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു മാഹി ഫ്ലേവർ നമുക്ക് ഈ ഒരു പടത്തിൽ ഉടനീളം കാണാം. അത് മാത്രമല്ല, സുരാജ് ഏട്ടൻ്റെ കരിയറിൽ എടുത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ. കാരണം അദ്ദേഹം ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്, നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ വ്യത്യസ്തമായിട്ട് അദ്ദേഹം വളരെ എന്താ പറയുക, എനിക്ക് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിൽ എല്ലാ കഥാപാത്രങ്ങളും എനിക്ക് ഇഷ്ടമാണ്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രണ്ട് കഥാപാത്രം പറഞ്ഞാൽ ഒന്ന് ഈ സജീവനായിരിക്കും. അത്രയും മനോഹരമായിട്ട് ഉള്ളൊരു മൂവിയാണ്. പിന്നെ ഹരികുമാർ സാറ്, സുഹൃതം, ഉദ്യാനപാലകനടക്കം ഒരുപാട് ക്ലാസിക് മൂവീസ് മലയാളീസിന് തന്ന ഹരികുമാർ സാറിൻ്റെ മറ്റൊരു ക്ലാസിക് മൂവിയാണ് ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. എം മൂതൻ സാറാണ് അതിൻ്റെ തിരക്കഥ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതെ അതെ, കാരണം അദ്ദേഹം മലയാളത്തിലെ പ്രഗത്ഭനായ, മലയാളത്തിൻ്റെ അഭിമാനമായ ഒരു എഴുത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ പിറവിയെടുത്ത ഒരു ചെറുകഥ, ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന പേരിൽ തന്നെയുള്ള ചെറുകഥയെ ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹം തന്നെ പൂർണ്ണമായി തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്ന, കഥയ്ക്കൊപ്പം തന്നെ തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അത് അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്. ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങളായിരുന്നു ആ ഒരു ഷൂട്ടിംഗ് സമയങ്ങളൊക്കെ സമ്മാനിച്ചത്. അത് മാത്രമല്ല, ബെൻസി പ്രൊഡക്ഷൻസ് ആണ് ഈ പടം നിർമ്മിച്ചിരിക്കുന്നത്. അബ്ദുൽ നാസർ എന്ന് പറയുന്ന ഒരു വലിയ വിശാല എന്താ പറയുക, നമുക്ക് ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ 25 സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഈ 25 സിനിമകളിലെയും ഏറ്റവും നല്ല പ്രൊഡക്ഷൻ ഏതായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ പറയാവുന്ന പ്രൊഡക്ഷനുകളിൽ ഒന്നാണ് ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ. അവരുടെ പടങ്ങളുടെ പ്രത്യേകത അതാണ്. കാരണം ഒന്നിനൊരു കുറവില്ലാതെ എന്തുകൊണ്ടും വളരെ സമ്പുഷ്ടമായ ഒരു യൂണിറ്റ് ആയിരുന്നു. കാരണം ഷാജി പട്ടിക്കര, ഷാജിക്കാണ് ഞാൻ, ഞങ്ങളൊക്കെ ഷാജിക്ക് എന്ന സ്നേഹത്തോട് വിളിക്കുന്ന അദ്ദേഹമാണ് എൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. അദ്ദേഹമാണ് ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ എപ്പോഴും ഒരു കുറ്റമറ്റതായിരിക്കും. അതുപോലെ വളരെ നീറ്റ് ആൻഡ് പോയിറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷനാണ്. ഇത് ഏത് ജോണറി വരും ഈ സിനിമ? ഒരു ആക്ടർ അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗമായ നിലയ്ക്ക് വളരെ സത്യസന്ധമായ ഒരു അഭിപ്രായം, ഇത് ഏത് ജോണറി പെടും? ഇത് 100% ഫാമിലി. അതായത് ഒന്ന് അല്പം ചിരിക്കാം, ഒരു കുടുംബത്തോടൊപ്പം നമുക്ക്, ഒരു ഓട്ടോറിക്ഷ കുടുംബത്തോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. അതോടൊപ്പം തന്നെ മനസ്സിന് ഒന്ന് ചെറിയൊരു വിങ്ങലും, അല്ലെങ്കിൽ നമ്മളെയൊക്കെ കണ്ണുകളെയൊക്കെ ഒന്ന് ഈർന്നണിയിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതൽ വരുന്നുണ്ട്. സാധാരണക്കാരുടെ സിനിമ, അതായത് നമ്മളെ പോലുള്ള സർവ്വസാധാരണക്കാരായ ആളുകളുടെ സിനിമയാണിത്. ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ശരിയായ ഒരു ജീവിതം, അവരുടെ ജീവിതത്തിന്റെ പശ്ചാത്തലങ്ങളും ഒക്കെ കാണിച്ചു തരുന്ന വളരെ രസകരമായ ഒരു സിനിമയാണ്. ഓട്ടോറിക്ഷ ബേസ് ചെയ്തിട്ട് ഒരുപാട് സിനിമകൾ, ഈ ഓട്ടോ മുതൽ ഇങ്ങോട്ട് KL 795 അടക്കം അങ്ങനെയുള്ള ഒരുപാട് ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ച് സെന്റിമെന്റൽ ആൻഡ് മോറൽ വാല്യൂസിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പടം തന്നെയാണ്. അതിപ്പോ ഹരികുമാർ സാറിന്റെ എല്ലാ പടങ്ങളിലും അങ്ങനെയാണ്. കാരണം ഒരു ജീവിത മൂല്യങ്ങൾക്ക് അദ്ദേഹം ഒരു ജീവിത മൂല്യങ്ങൾ എടുത്തുയർത്തുന്ന, അല്ലെങ്കിൽ ജീവിത മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സിനിമകളാണ് അദ്ദേഹത്തിൻ്റെ. അങ്ങനെ നമ്മളെ ഹോണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ചേരുവകളും ഈ സിനിമയിലുണ്ട്. നല്ല രീതിയിൽ നമ്മളെ രസിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യം കോമഡി ഉണ്ട്, പിന്നെ പാട്ട് ഔസപ്പച്ചൻ സാറാണ് സംഗീതം. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ പാട്ടുകളും ഒക്കെ നമ്മുടെ മനസ്സിനെ വളരെയധികം ആകർഷിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ എന്റെ ദൃശ്യഭംഗി അഴകപ്പൻ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് കൂടുതൽ പറയേണ്ട കാര്യമാണ്. അതെ അതെ, ഒരു ഫീമെയിൽ സെൻട്രിക്കാണ്, മീൻസ് സ്പേസ് കുറച്ച് ഫീമെയിലിന് കിട്ടുന്നു എന്നുള്ളത്. തീർച്ചയായും തീർച്ചയായും, കാരണം ഒരു സ്ത്രീ പ്രാധാന്യമുള്ള കഥ തന്നെയാണ് അത്. ഒരുപാട് കാലമായിട്ട് മലയാള സിനിമയിൽ ഇതുവരെ വരാത്ത, അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ സ്ത്രീ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇത് ഒരു ഫീമെയിൽ ഓറിയന്റഡ് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും സ്ത്രീക്ക് സ്ത്രീയുടേതായ പ്രാധാന്യം കൽപ്പിക്കുന്ന, അവള് അടുക്കളയിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ലെന്നും അവൾ അരങ്ങത്തേക്ക് വരേണ്ടതാണെന്നും, പുരുഷനൊപ്പം തന്നെ ജീവിതം
കരിപിടിപ്പിക്കാനായി അവക്ക് തുല്യ പ്രാധാന്യമുണ്ടെന്ന് ഒക്കെ കൂടി വരുത്തി തീർക്കുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മളെ വരച്ച് കാണിച്ചു തരുന്നൊരു നല്ല കുടുംബ ചിത്രമാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ബിഹൈൻഡ് എവറി സക്സസ്ഫുൾ മാൻ ദർ ഇസ് എ വുമൺ. അപ്പോ പ്രശാന്ത് ഏട്ടന്റെ ബെറ്റർ ഹാഫ് ഇവിടെ ഉണ്ട്, അപ്പം പുള്ളിക്കാരി അങ്ങോട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ? അപ്പൊ എന്റെ പേര് കൂടി പരിചയപ്പെടുത്താം. അതാണ് നമുക്കറിയണ്ടോ? ഇതാണ് അഖില പ്രശാന്ത്, ടീച്ചറാണ്, പിന്നെ എന്റെ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അമ്മയാണ്. ഇതിലെ ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ. ഞാനൊരു ഓട്ടോറിക്ഷക്കാരനാണല്ലോ. അപ്പൊ ഓട്ടോറിക്ഷക്കാരന്റെ യഥാർത്ഥ ഭാര്യയാണ്. അപ്പൊ ഇതുപോലെ തന്നെ സപ്പോർട്ടീവ് ആണോ ഇതിലെ ആനഗസ്റ്റിന്റെ ഒരു കഥാപാത്രത്തെ പോലെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഭാര്യയാണോ? 100% അപ്പൊ വെറുതെ അല്ല ഭാര്യ. വെറുതെ അല്ല ഭാര്യ. താങ്ക് യു സോ മച്ച് പ്രശാന്ത് ഫോർ യുവർ കൈൻഡ് വേർഡ്സ്. അപ്പം ഇത് നന്നായിട്ട് ഓടട്ടെ, നല്ല ഒരു തിയേറ്റർ ഹിറ്റ് അതുപോലെ തന്നെ ഒരു ഫാമിലി ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു സോ മച്ച്. Thank you.